കിട്ടും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്നലെ നിങ്ങളാരും പറഞ്ഞില്ലല്ലേ, ഇന്നലെ നമ്മളെ ശ്ലോകം പഠിക്കാനുള്ള കാര്യം വിട്ടുപോയി. അത് വേറെ എന്തോ കാര്യമൊക്കെ സംസാരിച്ചത് സമയം പോയി, അറിഞ്ഞില്ലല്ലേ. ഞാനും എനിക്ക് ദിവസം തെറ്റിയതായിരുന്നു എന്റെ പ്രോബ്ലം. ആദ്യം ഓർത്തായിരുന്നു, പക്ഷെ അവസാനം അപ്പൊ നമ്മള് ഇന്നലെ ചൊല്ലുന്നതിനെ കുറിച്ചൊക്കെ സംസാരിച്ചങ്ങേ സമയം പോയി. അല്ലേ. എനിക്ക് ദിവസം തെറ്റിയതാ, വ്യാഴാഴ്ചയാണെന്നുള്ളതായിരുന്നു. അപ്പൊ എന്റെ മൈൻഡിൽ അന്ന് വ്യാഴാഴ്ച അല്ലായിരുന്നു. അതുകൊണ്ട് ലാസ്റ്റ് മാതാജി ചോദിച്ചപ്പോ വ്യാഴാഴ്ച അല്ല നമ്മൾ പറഞ്ഞെന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഇന്നാണ് വ്യാഴാഴ്ച എന്ന്. അങ്ങനെ പറ്റിയതാണ്. നമുക്കിന്ന് അധ്യായം എടുത്തിട്ട് നമുക്ക് ചൊല്ലാം. അല്ലെങ്കിൽ ചൊല്ലിയിട്ട് അധ്യായം തുടങ്ങണോ, അധ്യായം എടുത്തിട്ട് മതിയോ? അധ്യായം എടുത്തിട്ട് പോരെ? മതില്ലേ. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 12, 11ാമത്തെ അധ്യായം നമ്മൾ വിശ്വരൂപം കണ്ടു. ഇനി 12ാമത്തെ അധ്യായം ഭക്തൻ എങ്ങനെയുള്ള ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണമെന്നും പിന്നെ ഭക്തി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും അല്ലെ, അതാണ് നമ്മൾ 12ാമത്തെ അധ്യായത്തിൽ ഭക്തിയോഗം. ഭക്തിയോഗത്തിൽ പറയുന്നത് നമ്മൾ ഭക്തി എങ്ങനെയൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടത് എന്ന് 5 തരത്തിൽ നമ്മൾ 1ാമത്തെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടാവും, ഓർമ്മയുണ്ടാവും അല്ലെ. കുറേശ്ശെ നമുക്ക് ഓർമ്മയുണ്ടാവും ഏതൊക്കെ തരത്തിൽ നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. ഒരു 5 കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട തൊട്ട് അങ്ങനെ ഓർഡർ അനുസരിച്ച് 5 തരത്തില്. പിന്നെ അതുപോലെ തന്നെ ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഈ അധ്യായത്തില് 12ാമത്തെ അധ്യായത്തില് പറയുന്നത്. ചെറിയൊരു അധ്യായമാണ്, പക്ഷെ ഭയങ്കര നല്ലൊരു അധ്യായമാണിത്. പ്രധാനപ്പെട്ട ഒരു അധ്യായം തന്നെയാണ് ഭക്തിയോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അധ്യായം 12. 12ല് 3 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. 1 മുതൽ 7 വരെയുള്ള അധ്യായം അവ്യക്തിഗത വാദത്തിന് മേലുള്ള ഭക്തിയെ കുറിച്ചാണ് പറയുന്നത്. അവ്യക്തിഗത വാദം എന്ന് വെച്ചാല് ഭഗവാൻ ഒരു വ്യക്തിയല്ല എന്നുള്ളൊരു വാദം, അതിന് മേലെ ഉള്ള ഭക്തി. 2ാമത്തത് 8 മുതൽ 12 വരെ ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ. അപ്പൊ ഏറ്റവും ഉയർന്ന തൊട്ട് താഴെ വരെയുള്ള 5 തരത്തിൽ നമുക്ക് ഭക്തി ചെയ്യാൻ പറ്റുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. 13 മുതൽ 20 വരെ കൃഷ്ണൻ ഒരുവനെ സ്നേഹിക്കാൻ കാരണമാകുന്ന ഗുണങ്ങൾ, അതായത് ഒരു ഭക്തൻ ഉണ്ടാകുന്ന ഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അധ്യായം 12 ശ്ലോകം 1. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ഏവം സതതയുക്തായേ ഉക്താസക്തം പരിപാസതേ ഭക്താസ്ത്വം ഏവം സതതയുക്തായേ ഭക്താസ്ത്വം പരിപാസതേ യേ ചാപ്യക്ഷര അവ്യക്തം തേഷാം കേ യോഗവിത്തമഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്തിഗത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ അർജുനൻ ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്, എല്ലാ സമയത്തും ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്തു പോകുന്നവരാണോ, അല്ലാതെ പ്രത്യക്ഷമല്ലാത്ത ഭഗവാന്റെ അവ്യക്ത ബ്രഹ്മത്തെ, അതായത് ഭഗവാന്റെ ആ പ്രത്യക്ഷത്തിലല്ലാത്ത ഭഗവാൻ ഒരു രൂപമായിട്ട് കാണാത്ത ആ പ്രകാശത്തിന്, ഒന്ന് ഭഗവാന്റെ ആ രൂപത്തിനെ ആരാധിക്കുന്നവരാണോ ഭഗവാന്റെ ആ പ്രകാശത്തെ ആരാധിക്കുന്നവരാണോ, ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. പൊതുവെ ആധ്യാത്മികവാദികൾ 2 തരം ഉണ്ടാവും. ഒന്ന് അവ്യക്തിഗതവാദികളും, 2ാമത്തത് വ്യക്തിഗതവാദികള്. വ്യക്തിഗതവാദികള് ഭഗവാൻ
തന്റെ സർവശക്തി ഉപയോഗിച്ച് പരമപുരുഷന്റെ സേവനത്തിൽ ഏർപ്പെട്ടു നിൽക്കുന്നവരാണ് ആര്? വ്യക്തിഗതവാദികള്. ഭഗവാനെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവര് വ്യക്തിഗതവാദികള്. അവ്യക്തവാദികളും സേവനം ചെയ്യുന്നുണ്ട്, പക്ഷെ അവരെന്ത് ചെയ്യുന്നില്ല? നേരിട്ട് ഭഗവാനെ സേവിക്കുന്നില്ല. ഭഗവാന്റെ ആ നിരാകാര ബ്രഹ്മത്തെ, അതായത് ആ പ്രകാശത്തെയാണ് അവർ ധ്യാനിക്കുന്നത്. അപ്പൊ അവരും സേവനം ചെയ്യുന്നുണ്ട്, പക്ഷെ അവരെങ്ങനെയാണ്? ഭഗവാന്റെ ആ രൂപത്തിനല്ല അവർ സേവിക്കുന്നത്, ആ പ്രകാശത്തെയാണ്, ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ ബ്രഹ്മജ്യോതിയാണ് അവര് സേവിക്കുന്നത്, ധ്യാനിക്കുന്നത് മാത്രം. ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യ മനോയേമ നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയോ പരയോപസ്ഥ തേമേ യുക്തതമോ മദഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് ഭഗവാൻ ഒരു വ്യക്തിയായിട്ട് കണ്ട് ദൃഢവിശ്വാസത്തോടെ ഭഗവാനെ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ കരുതുന്നു. ഇപ്പൊ ഭഗവാൻ പറഞ്ഞത് ഇവിടെ എന്താണ്? ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഏതക്ഷരമാ നിർദ്ദേശം അവ്യക്തം പരിപാസത്തെ സർവത്രാഗമചിന്യം ച കുടസ്ഥാമചലം ധ്രുവം സംനിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേ രതഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച്, അപ്പൊ ഭഗവാനോട് പറഞ്ഞെന്താണ്? ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ പറഞ്ഞു. എന്നിട്ട് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിന്, അതായത് ആ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പരിപൂർണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് എല്ലാവരിലും സമഭാവനയോടെ, അപ്പൊ എല്ലാവരും എങ്ങനെ കാണാണ്? സമഭാവനയോടെ കാണാ. എല്ലാ ജീവികളോടും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും പിന്നെ അവ്യക്തമായിട്ടുള്ളതും സർവവ്യാപ്തമായിട്ടുള്ളതും അചിന്യമായിട്ടും സ്ഥിരവും മാറ്റമില്ലാത്തതും ആ ഉറച്ചതുമായത് അതാരാണ്? ആ വ്യക്തിശൂന്യ സങ്കല്പം. അതിനെ പൂർണ്ണമായിട്ടും ഉപാസിക്കുന്നവരും ഒടുവിൽ ആരെ തന്നെ പ്രാപിക്കും? ഭഗവാനെ തന്നെ പ്രാപിക്കും. ഇപ്പോ ഭഗവാൻ വ്യക്തി രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നവരും പിന്നെ അവ്യക്തിഗതമായിട്ട്, അതായത് ഭഗവാന്റെ ആ ശരീരത്തിന്റെ ആ ജ്യോതിസ് അതിനെ ആരാധിക്കുന്നവരും അവരും ഭഗവാനിൽ തന്നെ ഒടുവിൽ പ്രാപിക്കും എന്ന് ഭഗവാൻ ഇവിടെ പറയണം. സാധാരണ ജനങ്ങൾക്ക് ഇത്തരം വ്യക്തിശൂന്യ സാക്ഷാത്കാരം വളരെ പ്രയാസമാണ്. അപ്പൊ ഇത് ഒത്തിരി പ്രയാസമുള്ളതാണ്. പക്ഷെ അവർക്ക് പ്രാപിക്കാൻ സാധിക്കും. പക്ഷെ എന്താണത്? സമയം എടുക്കും. അവർക്ക് കുറെ സമയം അവർക്ക് എടുക്കും എന്ന് മാത്രം. ക്ലേശോധികതരസ്തേഷു അവ്യക്താസക്ത ചേതസാം അവ്യക്താഹി ഗതിർദുഃഖം ദേഹവദ്ഭിരവാപ്യത്തെ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്ക് മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ഇങ്ങനെ അവ്യക്തമായിട്ടുള്ള സങ്കല്പത്തിൽ അതിൽ ആസക്തരായവർക്ക്, അതായത് വ്യക്തിശൂന്യ ഭാവത്തില് അവ്യക്തമായ ഭഗവാന്റെ ആ രൂപത്തില് ആസക്തരായവർക്ക് എങ്ങനെയാണ്? പുരോഗമിക്കാനായിട്ട് പ്രയാസം കൂടുതലായിരിക്കും. അപ്പൊ ശാരീരികൾക്ക്, ഇത്തരത്തിലുള്ള ശാരീരിക ബോധത്തിലുള്ളവർക്ക് ഇത്തരത്തിലുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ സാധാരണക്കാർക്ക് എളുപ്പത്തില് സാധിക്കുന്നതല്ല. ഒരു വ്യക്തിയായിട്ട് നമുക്ക് എളുപ്പത്തിൽ നമുക്ക് അവരെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അവരോട് ഇഷ്ടം നമുക്ക് തോന്നാം. നമുക്കൊരു വ്യക്തിയുടെ രൂപം നമ്മളെ മനസ്സിൽ വന്നു കഴിഞ്ഞാല് നമുക്ക് പിന്നെ അവരെ കുറിച്ച് ആലോചിക്കുമ്പോഴൊക്കെ ആ രൂപം നമ്മുടെ ഉള്ളിൽ വരും. നമുക്ക് കൂടുതൽ നമ്മുടെ ഉള്ളിൽ പതിഞ്ഞു നിൽക്കുന്നതാണ് ആ രൂപമാണ്. അപ്പൊ അവരെ രൂപം നിൽക്കും. പക്ഷെ ഒരു പ്രകാശമാകുമ്പോൾ നമുക്ക് എന്താണ്? നമുക്ക് ചിന്തിക്കാനൊരു രൂപമില്ല. അത് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണമെന്നില്ല, അതെപ്പോഴും നിൽക്കില്ല. അതുകൊണ്ട് നമുക്ക് അവ്യക്തമായ രൂപത്തിൽ ഭഗവാനെ ആരാധിക്കാനായിട്ട് പ്രയാസമാണ്. അത് വ്യക്തി രൂപത്തിലാണെങ്കിൽ അത് എളുപ്പമായിരിക്കും. നമുക്ക് തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും ഒരു പഴപ്പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. ഇവിടെ തപാൽ പെട്ടികൾ നമുക്കറിയാം
അർച്ചാ വിഗ്രഹത്തെ കുറിച്ച് പറയാനാണ് പ്രഭുപാദർ ഈ രൂപം പറഞ്ഞിരിക്കുന്നത്. അതായത് എന്താ പറഞ്ഞത്, തപാൽ പെട്ടികൾ പല സ്ഥലത്തും ഉണ്ടാകും. അങ്ങനെ നമുക്ക് തപാൽ പെട്ടികൾ ഉണ്ടാവുമ്പോ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായിട്ട് തന്നെ ആ തപാൽ പെട്ടിയിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച് നമ്മൾ ആ അഡ്രസ്സ് എവിടെയാണോ ആ അഡ്രസ്സിലേക്ക് അത് എത്തും. പറഞ്ഞിരിക്കുന്ന ആ സ്ഥലങ്ങളിലേക്ക് തന്നെ അത് എത്തും. പക്ഷെ തപാൽ പെട്ടികളെന്ന് ആധികാരികമായിട്ട് പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പെട്ടിയിൽ ലെറ്റർ ഇട്ടാലോ അത് അവിടെ കിട്ടില്ല. അതേപോലെ തന്നെയാണ് ഇവിടെ എന്ത് പറയണത്, ഭഗവാന്റെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. ഈശ്വരനൊരു ഭഗവാന്റെ തന്നെ പ്രതിനിധിയായിട്ടുള്ള, ഭഗവാന്റെ അംഗീകാരമായിട്ടുള്ള ഒരു വിഗ്രഹ രൂപം ഭഗവാനുണ്ട്. അതിനെയാണ് നമ്മൾ എന്ത് പറയണത്, അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് പരമപുരുഷന്റെ അവതാരം തന്നെയാണ് അർച്ചാ വിഗ്രഹം. ഈശ്വരൻ അതിലൂടെ സേവനത്തെ സ്വീകരിക്കും. അപ്പൊ ഭഗവാൻ ഈ അർച്ചാ വിഗ്രഹത്തിലൂടെ സേവനങ്ങളെ സ്വീകരിക്കും. കാരണം നമ്മളെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് എന്ത് സാധിക്കില്ല, അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനെ കാണാൻ നമുക്ക് സാധിക്കില്ല. പക്ഷെ അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് കാണാനായിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഭൗതിക മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. അത് നമ്മൾക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ കാണുന്ന ഭഗവാന്റെ എന്താ പറയാ അവതാരമാണ് ഇത്, ഈ അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അത് ഭഗവാന്റെ അവതാരം തന്നെയാണ്. ഭഗവാനെ സേവിക്കാനായിട്ട് ഈ അർച്ചാ വിഗ്രഹങ്ങളിലൂടെ നമുക്ക് ഭഗവാനെ സേവിക്കാനായിട്ട് സാധിക്കും. യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസത്തെ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. കൂടെ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എനിക്കായിട്ട് അർപ്പിച്ചുകൊണ്ട് മനസ്സ് അചഞ്ചലമായിട്ട് ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ എന്ത് ചെയ്യും, വേഗത്തിൽ തന്നെ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റാനായിട്ട് എനിക്ക് സാധിക്കും. അപ്പൊ എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് മനസ്സ് അചഞ്ചലമായിട്ട് ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരാണെങ്കിൽ അവരെ ഭഗവാന് ഈ ജനന മരണ ചക്രത്തിന്റെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റാനായിട്ട് സാധിക്കും. എപ്പോഴും ഭഗവാനെ ധ്യാനിക്കണം, എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിക്കണം. മനസ്സിൽ എന്താണ്, അചഞ്ചലമായിട്ട് മനസ്സ് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് അല്ലെങ്കിൽ ഭൗതിക ലോകത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാനായിട്ട് ഭഗവാന് സാധിക്കും. ഒരു ശിശു പൂർണ്ണമായും അച്ഛനമ്മമാരുടെ ചുമതലയിലാണ്. അതുകൊണ്ട് അതിന്റെ സ്ഥിതി സുരക്ഷിതവുമാണ്. അതുപോലെ ഒരു ഭക്തൻ മറ്റു ഗ്രഹങ്ങളിൽ പ്രവേശിക്കാൻ യോഗ്യാഭ്യാസനം പരിശീലനം ആവശ്യമില്ല. കാരുണ്യാതിരേകത്താൽ ഭഗവാൻ സ്വയം ഗരുഡ വാഹനത്തിലേറി വന്ന് അയാളെ ഭൗതികതയിൽ നിന്നും മോചിപ്പിക്കും. അപ്പോ ഒരു കുട്ടി എപ്പോഴും എങ്ങനെയാണ്, അച്ഛന്റെ അമ്മയുടെയും ചുമതലയിലും സുരക്ഷിതത്തിലുമായിരിക്കും, സംരക്ഷണത്തിലായിരിക്കും. അതുകൊണ്ട് സുരക്ഷിതത്വം എന്തായാലും ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ഒരു ഭക്തൻ. മറ്റ് ഗ്രഹങ്ങളിൽ പ്രവേശിക്കാനായിട്ട് യോഗ്യാഭ്യാസനം പരിശീലിക്കേണ്ട ആവശ്യമൊന്നും ആർക്കില്ല, ഒരു ഭക്തനില്ല. ആ ഭക്തൻ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് പോകുകയാണെങ്കിൽ എന്താണ്, ഭഗവാൻ തന്നെ വന്നിട്ട് ആ കാരുണ്യം കൊണ്ട് ഭഗവാൻ തന്നെ സ്വയം ഗരുഡ വാഹനത്തിൽ വന്ന് ആ വ്യക്തിയെ ഭൗതികതയിൽ നിന്ന് ആര് മോചിപ്പിക്കും, ഭക്തൻ മോചിപ്പിക്കും. ഒന്നും നമ്മൾ ചെയ്യേണ്ടതായിട്ടില്ല. ഭഗവാനെ സ്മരിക്കുക, കീർത്തിക്കുക, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുക. സമുദ്രത്തിൽ വീണുപോയ ഒരാൾക്ക് എത്ര തന്നെ പാടുപെട്ടാലും നല്ലൊരു നീന്തൽക്കാരനാണെങ്കിൽ പോലും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്ന് വരാം. എന്നാൽ മറ്റൊരാൾ വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ അയാൾ രക്ഷപ്പെടും. ഇപ്പൊ നമ്മള് എത്ര വലിയൊരു നീന്തൽക്കാരനാണെങ്കിലും ശരി, സമുദ്രത്തില് നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് സാധിക്കണമെന്നില്ല. പക്ഷെ ഒരാള് നമ്മളൊരു കൈ തന്ന് സഹായിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, പെട്ടെന്ന് നമ്മളെ പൊക്കിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വ്യക്തി പൊക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മളെ ആർക്ക് സാധിക്കുന്നത്, ഭഗവാന് സാധിക്കുന്നത്, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു പ്രതിനിധിക്ക് സാധിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഭാഗത്തില് ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ, ഏറ്റവും ഉയർന്നത് മുതല് താഴെ വരെ 5 ഘട്ടങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. നമുക്ക് ഏതൊക്കെയാണ് പറഞ്ഞത്? ഒന്നാമത്തത് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിച്ച് ഭഗവാനിൽ വാഴുക. ഒന്നാമത്തെ നമ്മളോട് പറയുന്നത് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിക്കാനാണ് പറയുന്നത്. രണ്ടാമത്തത് ഭഗവാനെ ഓർക്കാനും നേടാനുമായിട്ടുള്ള കഴിവ് വർദ്ധിപ്പിക്കുന്നതിന് ഭക്തി യോഗയുടെ നിബന്ധനകൾ, സാധനാ ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറയുന്നു. പിന്നെ തന്റെ കർമ്മം ഭഗവാൻ അർപ്പിക്കാനായിട്ട്, കർമ്മയോഗം, അതായത്
നമ്മൾ ചെയ്യുന്ന കർമ്മം ഭഗവാന് സമർപ്പിക്കുക. രണ്ടാമത്തെ കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കുന്നു, നിഷ്കാമ കർമ്മം ചെയ്യുക. അഞ്ചാമത്തത് ജ്ഞാനാർജനം, ജ്ഞാനം നേടാനും ധ്യാനവും ചെയ്യുക. അങ്ങനെ 5 തരത്തിലാണ്. ഹരേ കൃഷ്ണ. എന്നോടാ അല്ലെന്ന് തോന്നുന്നു, ആരോ ബാക്ക്ഗ്രൗണ്ടിൽ പറഞ്ഞു. ഹരേ കൃഷ്ണ. അപ്പൊ 5 തരത്തില് നമുക്ക് നോക്കാം. ഒന്നാമത്തെ അനന്യ ഭക്തിയെ കുറിച്ചാണ് പറയുന്നത്. അതായത് മയ്യ വാമന ആതസ്വ, മയ്യേ വാമന ആതസ്വ മയി ബുദ്ധിം നിവേശയ നിവസിഷ്യസി മയ്യേവ അഥ ഊർധം ന സംശയഃ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ എന്താ ആദ്യം ചെയ്യണത്? ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അങ്ങനെ എല്ലായ്പ്പോഴും നിനക്ക് എന്ത് സാധിക്കും? എല്ലായ്പ്പോഴും നീ എന്നിൽ തന്നെ വാഴും, സംശയമില്ല എന്ന് പറഞ്ഞപ്പോ അങ്ങനെ നീ ചെയ്യുകയാണെങ്കിൽ നിനക്ക് എന്ത് സാധിക്കും? എന്നിൽ തന്നെ വാഴാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ എന്ത് ചെയ്യാ ഇത് പറയുന്നുണ്ട്, ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട്, ഭഗവാന്റെ സേവനത്തില് ഭക്തിപൂർവ്വം മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഭഗവാനോട് നേരിട്ടുള്ള ഒരു ബന്ധമായിരിക്കും ഉണ്ടാകുന്നത്. അതായത് നമ്മൾ സ്വയം തന്നെ ഭക്തിയുത സേവനം ചെയ്യുകയാണെങ്കിൽ, ആരംഭം മുതലേ തന്നെ നമ്മൾ അങ്ങനെ ചെയ്തു പോകുകയാണെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും? ഭഗവാനുമായിട്ട് നേരിട്ടുള്ളൊരു ബന്ധം നമുക്ക് ഉണ്ടായിരിക്കും. അപ്പൊ ഭഗവാന്റെ നാമത്തിനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. അപ്പൊ നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുന്നു, അതായത് ഭഗവാനോട് നേരിട്ടുള്ളൊരു ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തി ആ തുടക്കം മുതലേ തന്നെ, ആദ്യമേ തന്നെ നമ്മൾ അങ്ങനെ ചെയ്ത് നമ്മുടെ ജീവിതത്തിന്റെ ആരംഭം മുതലേ തന്നെ നമ്മൾ ഭഗവാനുമായിട്ടൊരു ബന്ധം പുലർത്തിക്കൊണ്ട് പോകുകയാണ്, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്താണ്? ആ വ്യക്തി ഒരിക്കലും ഭൗതിക തലത്തിലല്ല ജീവിക്കുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു, ഭഗവത് കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ നമ്മളോട് എന്താ പറയുന്നത്? ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭഗവാന്റെ നാമം നമ്മൾ ഉച്ചരിക്കുമ്പോൾ ഭഗവാനും രാധാറാണിയും നമ്മുടെ നാവിന്മേൽ നൃത്തമാടുന്നു എന്നാണ് പറയുന്നത്. ഭക്തൻ കൃഷ്ണനായിട്ട് നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. ആ ഉച്ഛിഷ്ടം ഭക്ഷിച്ചിട്ട് ഭക്തർ കൃഷ്ണവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഭക്തന്മാര് ഭഗവാന് വേണ്ടിയിട്ട് നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ അത് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ അത് സ്വീകരിച്ച് ആ കാരുണ്യം നമുക്കായിട്ട് നൽകുമ്പോ, ഭക്തർ അത് സ്വീകരിക്കുമ്പോ, അത് കഴിക്കുമ്പോ എങ്ങനെയാണ്? അവരും കൃഷ്ണാവബോധത്തിലേക്ക് വരാണ്, കൃഷ്ണവൽക്കരിക്കപ്പെടാണ് ചെയ്യുന്ന ഒരു ഭക്തർ. അത്തരം സേവന പ്രക്രിയയിൽ ഏർപ്പെടാത്തവർക്ക് ഇതെങ്ങനെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുകയില്ല. എങ്കിലും ഭഗവത്ഗീതയും മറ്റു വൈദിക സാഹിത്യങ്ങളും ശുപാർശ ചെയ്യുന്ന പ്രക്രിയയാണ്. അപ്പൊ ഇത്തരത്തിലൊന്നും ചെയ്യാത്തവർക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവത്ഗീതയും മറ്റുള്ള വേദശാസ്ത്രങ്ങളെല്ലാം ശുപാർശ ചെയ്യുന്ന എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക, പ്രസാദം കഴിക്കുക, ഭഗവത് സേവനം ചെയ്യുക, അല്ലെ? അപ്പൊ ഭഗവാന്റെ ഫസ്റ്റ് പറയുന്നത് ഏതാണ്? ഭഗവത് നാമം, നാമജപാണ് ഫസ്റ്റ് പറയുന്നത്. കാരണം നാമം ജപിക്കുമ്പോ നമ്മൾ പറഞ്ഞു ഭഗവാനും രാധാറാണിയും നാവിന്മേൽ നൃത്തമാടുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കാൻ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ പതുക്കെ നമുക്ക് എന്താണ്? ഓരോരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമ്മൾ മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, തുടക്കത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ കാര്യം. അത് ഇതിലിപ്പോ ഫസ്റ്റത്തെ പറയണത് എന്താണ്? ആരും പറയാതെ തന്നെ നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ ചെയ്യാണ്. അതാണ് ഇപ്പൊ ആദ്യത്തെ നമ്മൾ ഭഗവാന് നിവേദ്യം വെക്കുന്നു, അതുപോലെ തന്നെ നാമം ജപിക്കുന്നു, ഭഗവത് സേവനം ചെയ്യുന്നു. ഇതൊന്നും നമ്മളോട് ആരും പറയുന്നല്ല, ഭക്തിപൂർവ്വം നമ്മൾ നേരിട്ട് ജീവിതത്തിന്റെ ആരംഭം മുതലേ തന്നെ ചെയ്തു പോകുന്നതാണ്. അതാണ് ഒന്നാമത്തെ പറയുന്നത്, ഭക്തിയുടെ ഒന്നാമത്തിൽ നമ്മൾ പറഞ്ഞത്. ഇനി രണ്ടാമത്തെ നമ്മൾ എന്താ പറയുന്നത്? അഥ ചിത്തം സമാധാതും നാശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമി ചാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ
ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഒന്നാമത്തെ പാമ്പ് പറയുന്നതിന് ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് നിർത്താനായിട്ട് പറഞ്ഞത് നമുക്ക് സ്വമേധയാ നമ്മൾ ചെയ്ത് വരുന്നതാണ് ഒന്നാമത്തിൽ പറഞ്ഞത്. രണ്ടാമത്തത് നമുക്ക് സ്വയം ചെയ്യാൻ സാധിക്കുന്നില്ല, നമുക്ക് സ്വന്തമായിട്ട് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ, ഒന്നാമത്തിൽ പറഞ്ഞ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ടുള്ള ആഗ്രഹം വളർത്താനായിട്ട് സാധിക്കും. അത് നമുക്ക് സ്വയം ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഒന്നാമത്തിൽ നമ്മൾ സ്വയം ചെയ്യാനൊക്കെ നമുക്ക് തന്നെത്താനെ നമുക്ക് സംഭവിക്കുന്നതാ. രണ്ടാമത്തത് നമുക്ക് അങ്ങനെ സാധിക്കുന്നില്ലെങ്കിൽ അവിടെയാണ് ഇത് വരുന്നത്, സാധനാ ഭക്തി വരുന്നത്. അപ്പൊ അങ്ങനെ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ഭക്തി യോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അതിനാണ് നമുക്കൊരു ആത്മീയ ആചാര്യന്റെ സഹായം വേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഒരു ഗുരുവിന്റെ, അല്ലെങ്കിൽ നമുക്ക് മാർഗനിർദ്ദേശം നൽകാൻ സാധിക്കുന്ന ഒരു വ്യക്തിയുടെ സഹായം നമുക്ക് അവിടെ വരുന്നത്. അപ്പൊ ആചാര്യന്റെ മേൽനോട്ടത്തില് വേണ്ടുന്ന നിയമ നിബന്ധനകളോടെ ചെയ്യുന്ന ഭക്തിയോഗ പരിശീലനം ആരെയും ഭഗവത് പ്രേമത്തിലേക്ക് ഉയർത്തുക. അപ്പൊ അതായത് നമ്മൾ എന്ത് ചെയ്യണം, അവിടെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഒന്നില് പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടെ ചെയ്യും. ഭഗവാന്റെ നാമം ജപിക്കും, നൈവേദ്യങ്ങൾ അർപ്പിച്ചു കൊടുക്കും, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ഇതൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണ്, നമ്മൾ ചിലപ്പോൾ 100% ഇഷ്ടമായിട്ടായിരിക്കില്ല ചെയ്യുന്നത്. അപ്പൊ നമ്മളെ മേൽനോട്ടം വഹിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തി, ഒരു ആചാര്യനാകാം, ഒരു ഗുരുവാകാം, അങ്ങനെ നമ്മളെ ഒരു അഭ്യുതകാംക്ഷിയാകാം. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു. അപ്പൊ നമ്മളിപ്പോ ചെയ്യുന്നതൊക്കെ അതാണെന്ന് പറയാം. നമ്മൾ സ്വമേധയാ തുടങ്ങിയതല്ല, നമ്മളിങ്ങനെ പറഞ്ഞു കേട്ട് നമ്മൾ തുടങ്ങി. അപ്പൊ നമ്മൾ എന്നും അത് ചെയ്ത് വരുമ്പോ എന്തായിട്ട് മാറും, അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് മാറും. നമ്മളത് ശരിക്കും, അതായത് ഇത്രയും നാള് നമ്മൾ ചെയ്യണ എങ്ങനെയാണ്, നമ്മൾ ഈ പറഞ്ഞ പോലെ പറയണാണല്ലോ, അല്ലെങ്കിൽ നമുക്കതൊന്നും എന്താണെന്ന് അറിയാം എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്ത് നോക്കുന്നത്. അപ്പൊ നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങി, നമ്മളിപ്പോ മംഗളാരതിയിൽ കയറാൻ തുടങ്ങി, ഭാഗവതം ക്ലാസ് കേൾക്കാൻ തുടങ്ങി. പക്ഷെ ഇത് ചെയ്ത് നമ്മുടെ ഉള്ളിൽ നിന്ന് തുടങ്ങും. അതായത് ഇത് ഇല്ലാതെ നമുക്ക് പറ്റാത്തൊരവസ്ഥ വരും. നമുക്ക് എന്നും ഭാഗവതം കേൾക്കണം, അല്ലെങ്കിൽ ആ ദിവസം നമുക്ക് ഒരു എനർജി ഫീൽ ചെയ്യില്ല. നമുക്ക് എന്നും മംഗളാരതി അറ്റൻഡ് ചെയ്യണം, നാമം ജപിക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥ നമുക്ക് വരാം. അപ്പൊ അങ്ങനെ നമ്മൾ എന്തിലേക്ക് എത്തും, അത് ആ ലെവലിലേക്ക് നമ്മൾ എത്തും. മറ്റേന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ഓൾറെഡി ചെയ്യും. പക്ഷെ രണ്ടാമത്തേലും നമുക്ക് അത് ഒറ്റയ്ക്ക് പറ്റണമെന്നില്ല. അപ്പൊ അവിടെയാണ് നമുക്കൊരു സപ്പോർട്ട് വേണ്ടി വരുന്നത്. ഇപ്പൊ നമ്മൾ ഇന്ന് രാവിലെ എഴുന്നേൽക്കാൻ നമുക്ക് മടിയാവുമ്പോ നമ്മളോട് എഴുന്നേൽക്കാൻ പറയാൻ ഒരാള്, അല്ലെങ്കിൽ നമ്മളെ അത് ചെയ്യിക്കാനായിട്ട് ഒരാള്, നമ്മൾ അങ്ങനെ പറഞ്ഞ് നമ്മൾ അതിലേക്ക് കൊണ്ടുവരാനായിട്ട്, അങ്ങനെ നമ്മൾ പറഞ്ഞ് ചെയ്ത് നമ്മൾ ഇതിലെത്തും. ആ ഒരു സ്റ്റേജിലേക്ക് തന്നെ നമ്മൾ എത്തും. അതാണ് നമ്മൾ രണ്ടാമത്തെ പറയുന്നത്, അവിടെ സാധനാ ഭക്തി. അതാണ് രണ്ടാമത്തേൽ പറയുന്നത്. അപ്പൊ അത് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ആ ഗുരു പറയുന്നത് അനുസരിച്ച് നമ്മൾ ചെയ്ത് ഇത്ര ആ നിയമങ്ങളൊക്കെ പാലിച്ച് പതുക്കെ അതിലേക്ക് എത്തുന്നത്. അതാണ് രണ്ടാമത്തെ പറയുന്നത്. ഇനി മൂന്നാമത്തിൽ എന്താ പറയണത്, അത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ, അപ്പൊ ഈ രണ്ട് കാര്യം നമുക്ക് പറ്റുന്നില്ലെങ്കിൽ മൂന്നാമത്തെ നമ്മൾ എന്ത് ചെയ്യാം, നിഷ്കാമകർമ്മം ചെയ്യാം. അതായത് മൂന്നാമത്തെ നമുക്ക് എന്താ പറയുന്നത്, അഭ്യാസാപി സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥാമപി കർമാണി കുർവൻ സിദ്ധിമ വാപ്സ്യസി. മൂന്നാമത്തെ, ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നിനക്ക് പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കും. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാനായിട്ട് നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എനിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കാനാ പറയുന്നത്. അപ്പൊ അതായത് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, നാമം ജപിക്കണം, മംഗളാരതി അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഭാഗവതം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നു, പിന്നെന്താണ് നമ്മൾ ഇതൊക്കെയാണ് എന്ത് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ. ഇപ്പൊ ഭഗവത് പ്രസാദം കഴിക്കുക, പ്രസാദം നേദിക്കണം, ഇതൊക്കെ നമ്മൾ എന്തിൽ വരും, ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ വരും. അപ്പൊ അതൊക്കെ ചെയ്യാനായിട്ട് ചിലപ്പോൾ സാധിക്കുന്നില്ല എന്ന് വിചാരിക്കും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കാത്തവർക്ക് എന്ത് ചെയ്യാം, മൂന്നാമത്തെ കാര്യം ചെയ്യാം, നിഷ്കാമ കർമ്മം ചെയ്യാം. കർമ്മം ചെയ്യുന്നത് എന്ത് ചെയ്യാം, ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട്, കർമ്മങ്ങൾ ചെയ്യാനായിട്ട് സഹായിക്കാം, അത് പ്രവർത്തികൾ ചെയ്യാനായിട്ട്. അതാണ് മൂന്നാമത്തെ പറയുന്നത്. അതായത് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് സൗമ്യനിച്ച മനസ്സുണ്ടാകണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് നമുക്ക് സഹായിക്കാം. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായിട്ട് ചെലവാക്കാം. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സോമനശാലയുള്ള സേവനം ഈശ്വര പ്രാമണത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സാധിക്കും. അപ്പൊ നമുക്ക് എന്താണ് പറഞ്ഞത് ഇവിടെ, നമുക്ക് അപ്പൊ ഒന്നാമത്തെയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ഇത് ചെയ്യാം, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഒരു ഇത് ചെയ്യാ, നിഷ്കാമ കർമ്മം ചെയ്യുക. അതായത് കർമ്മത്തിന്റെ ഫലം, നമ്മൾ ചെയ്യുന്നതിന്റെ ഫലം നമ്മൾ എന്ത് ചെയ്യുക, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് നമ്മൾ ചെലവാക്കാം.
നമുക്കിപ്പോ അമ്പലം പണിയാനായിട്ട് സഹായിക്കാം. പിന്നെ അതുപോലെ തന്നെ അതായത് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് സാധിക്കുന്ന രീതിയിലുള്ള എന്ത് പ്രവർത്തനത്തിനും നമ്മൾ എന്ത് ചെയ്യാ, സഹായം ചെയ്തു കൊടുക്കുക. അങ്ങനെ നമുക്ക് പൂർണ്ണതയിലേക്ക് എത്താനായിട്ട് സാധിക്കും. അതാണ് മൂന്നാമത്തെ. അപ്പൊ നമുക്ക് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സഹായിക്കാം. പിന്നെ അതുപോലെ തന്നെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് പിന്നെ ഇപ്പൊ അമ്പലം പണിയാനായിട്ട് സഹായിക്കാം. ഇതൊക്കെ എന്തില് വരും, ഈ മൂന്നാമത്തേല് പറയാം നമുക്ക്. ഇനി അതും നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നാലാമത്തെ എന്താ പറഞ്ഞത്, സകാമകർമ്മം ചെയ്യാം. സകാമകർമ്മം, അതാണ് നാലാമത്തെ പറയണത്. അത്യൈതാദപ്യശക്തോസി കർത്തും അത്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അപ്പൊ നാലാമത്തത് പറയുന്നത് സർവകർമ്മത്തിന്റെയും ഫലങ്ങളെ ത്യജിച്ചുകൊണ്ട് നീ എന്ത് ചെയ്യാ, ആത്മസ്ഥിതനായിട്ട് തീരാനായിട്ട് ശ്രമിക്കുക. ഇവിടെ സകാമകർമ്മ, കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യാം. അപ്പൊ നമ്മൾ ആ കർമ്മത്തിന്റെ ഫലം എന്തിനു വേണ്ടി സമർപ്പിക്കാണ്, നമ്മൾ ആശുപത്രികൾക്കോ അതല്ലെങ്കിൽ സാമൂഹ്യ സ്ഥാപനങ്ങൾ, അതായത് ഇങ്ങനത്തെ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നവർക്ക് നമ്മൾ എന്ത് ചെയ്യാം, അതിന്റെ ഫലം കൊടുത്ത് അത് ചെയ്യാനായിട്ട് സഹായിക്കുക. അതാണ് നാലാമത്തെ പറയുന്നത്. അതായത് നേരിട്ട് കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത് ബന്ധുക്കൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെന്ന് വരാം. അങ്ങനെ പല വിഘ്നങ്ങളും നേരിടാം. ഈ വക വിഷമഘട്ടങ്ങളിൽ ഒരാൾ ചെയ്യേണ്ടത് തന്റെ പ്രവർത്തികളുടെ സകല ഫലങ്ങളെയും ഏതെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുക, അപ്പൊ വീട്ടിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്, തടസ്സങ്ങളാണ്, നമുക്കൊന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുന്നു, നമ്മളിപ്പോ നമ്മൾ ചെയ്യുന്ന ഇതിന്റെ ഒരു ഫലം നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട്, കൃഷ്ണാവബോധത്തിന്റെ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനെ ഉപയോഗിക്കുമ്പോൾ നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുക. ഒരാൾ ചെയ്യേണ്ടത് എല്ലാ പ്രവർത്തികളുടെയും സകല ഫലങ്ങളെയും നല്ല പ്രവർത്തികൾക്ക് വേണ്ടി, അതായത് സാമൂഹ്യ സേവനമാകാം, സമുദായ സേവനാകാം, രാജ്യസേവനാകാം, അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത് നാലാമത്തതില് പറയുന്നത്. ഇനി അത് അല്ലെങ്കിൽ അഞ്ചാമത്തെ എന്താ പറയുന്നത്, ശ്രേയോ ഹി ജ്ഞാനമഭ്യാസ്യാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മ ഫലത്യാഗാചാന്തീരനന്തരം. നിനക്ക് ഇത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ നീ എന്ത് ചെയ്യണം, ജ്ഞാനം നേടാൻ ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ 4 ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നിനക്ക് എന്ത് ചെയ്യാം, ഏറ്റവും ലാസ്റ്റ് ആണ് പറഞ്ഞത് ജ്ഞാനം നേടാൻ ശ്രമിക്കുക. ഭഗവാനെ കുറിച്ച് അറിയുമ്പോ എന്താണ്, ഭഗവാനോടുള്ള ആഗ്രഹം വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ജ്ഞാനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും, ധ്യാനിക്കാൻ സാധിക്കും, ഭഗവാനെ ധ്യാനിക്കുക. ആ ധ്യാനിക്കുമ്പോ നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ ആ രൂപം, പരമാത്മാ രൂപത്തിൽ ഭഗവാനെ ധ്യാനിച്ച് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് എങ്ങനെ പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ അതിലെ മനഃശാന്തി നേടാനും നമുക്ക് സാധിക്കും. അതാണ് അഞ്ചാമത്തെ പറയണത്, ജ്ഞാനം നേടാൻ ശ്രമിക്കുക. പിന്നെ ധ്യാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ധ്യാനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും, കർമ്മത്തിന്റെ ഫലങ്ങളൊക്കെ ത്യജിച്ചുകൊണ്ട് നമുക്ക് മനഃശാന്തി കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ 5 തരത്തില് നമ്മൾ എന്ത് പറഞ്ഞു, ഭക്തി ചെയ്യേണ്ട ഭക്തിയുടെ ഘട്ടങ്ങൾ 5 തരത്തില് നമ്മൾ പറഞ്ഞു. അതില് ഫസ്റ്റ് പറയണതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിങ്ങനെ പോകും തോറും എന്താണ് കുറഞ്ഞു വരാണ് ചെയ്യുന്നതെന്നും നമ്മൾ പറഞ്ഞു. അപ്പൊ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്ത് തന്നെയാണ്, നാമജപം തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നമുക്ക് ഇതില് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഫസ്റ്റ് പ്രയോറിറ്റി എന്തിനു തന്നെയാണ്, എപ്പോഴും നാമജപത്തിന് തന്നെയാണ്. സമുത്കൃഷ്ട ലക്ഷ്യമായ പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കാൻ 2 പ്രക്രിയകളാണുള്ളത്. ക്രമമായ വളർച്ച കൊണ്ടുള്ള മാർഗം, അതായത് കർമ്മത്തിന്റെ ഫലം ത്യജിക്കുന്നു, ജ്ഞാനം നേടുന്നു, ധ്യാനം ചെയ്യുന്നു, ധ്യാനത്തിലൂടെ പിന്നെ ആ പരമാത്മാ ജ്ഞാനം നേടുന്നു, ഭഗവത് സാക്ഷാത്കാരം നേടുന്നു. നേരിട്ടുള്ള മാർഗം കൃഷ്ണാവബോധത്തോടുള്ള ഭക്തിയുടെ സേവനം. പടിപടിയായി നീങ്ങുന്ന ഈ വഴിയോ പെട്ടെന്ന് എത്തിക്കുന്ന നേരിട്ടുള്ള വഴിയോ സ്വീകരിക്കാം. അപ്പൊ നമുക്ക് ഇതിൽ ഏത് വേണമെങ്കിലും സ്വീകരിക്കാം. ഒന്നില്ലെങ്കിൽ നമ്മൾ പതുക്കെ പോകാം, അതല്ലെങ്കിൽ നമുക്ക് നേരിട്ട് പോകാം. സ്റ്റെപ്പ് കയറി പോണതും പിന്നെ നമ്മള് ലിഫ്റ്റിൽ പോണതും നമ്മൾ പറഞ്ഞില്ല. അപ്പൊ ക്രമമായിട്ടുള്ള വളർച്ച കൊണ്ടുള്ള മാർഗം, കർമ്മത്തിന്റെ ഫലം ത്യജിക്കുക, ജ്ഞാനം നേടുന്നു, പിന്നെ ധ്യാനം, നമുക്ക് ഇഷ്ടമുള്ള രൂപം ധ്യാനിക്കുന്നു, പിന്നെ പരമാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം നേടുന്നു, ഭഗവത് സാക്ഷാത്കാരത്തിന് ഭഗവത് സാക്ഷാത്കാരം നേടാൻ കിട്ടുന്നു. അതാണ് ഈ 2 തരത്തിൽ അല്ലെങ്കിൽ നേരിട്ട് ഭക്തിയോഗത്തിലൂടെ ശ്രമിക്കുന്നതും. നമ്മൾ 5 തരത്തിൽ നമ്മളവിടെ പറഞ്ഞു. ഇനി അതിന് അടുത്തത് പറഞ്ഞത് ഇനി ഒരു ഭക്തന്റെ ഗുണങ്ങൾ, ഒരു ഭഗവാൻ ഒരു വ്യക്തിയെ സ്നേഹിക്കാൻ കാരണമാകുന്ന ഗുണങ്ങൾ, ഒരു ഭക്തന് ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങളെ കുറിച്ചാണ് ഇനി 13 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്.
അദ്വേഷ്ട സർവഭൂതാനാം മൈത്രാ കരുണ ഏവ ച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമീ സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢ നിശ്ചയഃ മയ്യർപ്പിത മനോബുദ്ധിർ യോ മദ്ഭക്ത സമേ പ്രിയഃ. മാത്സര്യം കൂടാതെ സർവ്വ ജീവസത്തകൾക്കും സുഹൃത്തായി ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവുമായും മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ ഇങ്ങനെ പറഞ്ഞത് മത്സര്യ ബുദ്ധി ഉണ്ടാവാൻ പാടില്ല. നമുക്ക് എന്തുണ്ടാവാൻ പാടില്ല? മത്സര്യ ബുദ്ധി ഉണ്ടാവാനായിട്ട് പാടില്ല. സർവ്വജീവികൾക്കും സുഹൃത്തായിരിക്കണം. ഒന്നിലും എന്തുണ്ടാവാൻ പാടില്ല? അവകാശബോധം ഉന്നയിക്കാനായിട്ട് പാടില്ല. അതായത് എന്റേതാണെന്നുള്ളൊരു അവകാശം ബോധം ഉണ്ടാവാൻ പാടില്ല. കാരണം നമ്മളിവിടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഉള്ളതെല്ലാം മാറിയാണ് ഭഗവാന്റെ ആണ്. പിന്നെ മിഥ്യാഹങ്കാരം ഇല്ലാതെ പിന്നതാണ് സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലി ആയിരിക്കണം, സദാ സംതൃപ്തനായിരിക്കണം, നിയന്ത്രിത ആത്മാവായിരിക്കണം, മനസ്സും ബുദ്ധിയും എല്ലാം ഭഗവാനിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. ഭക്തൻ ഏതെങ്കിലും ദുഃഖമോ കുഴപ്പമോ നേരിടുമ്പോൾ ഭഗവാൻ തന്നോട് കരുണ കാണിച്ചു എന്നായിരിക്കണം അയാൾ ഓർക്കേണ്ടത്. ഞാൻ ചെയ്തു പോയ തെറ്റുകൾ ഓർക്കുമ്പോൾ ഇതിനേക്കാൾ എത്രയോ ക്ലേശങ്ങളാണ് എനിക്ക് നേരിടേണ്ടത്. ഭഗവത് കാരുണ്യത്തിൽ എനിക്ക് കിട്ടിയ ശിക്ഷ എത്രയോ തുച്ഛമാണ്. കിട്ടേണ്ടുന്ന എല്ലാ ശിക്ഷയും എനിക്ക് കിട്ടാത്തത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തന്നെയാണ്. അങ്ങനെയായിരിക്കണം ആര് ചിന്തിക്കേണ്ടത്? ഒരു ഭക്തൻ ചിന്തിക്കേണ്ടത്. എന്ത് സംഭവിച്ചാലും അതെങ്ങനെയാണ്? ഭഗവാന്റെ കാരുണ്യാണെന്ന് മനസ്സിലാക്കണം. ഇതിനേക്കാളും വലുതെന്തോ വരേണ്ടതായിരുന്നു. പക്ഷെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്കത് എന്ത് ചെയ്തു? അത് കുറച്ച് കിട്ടി എന്നായിരിക്കണം നമ്മള് ചിന്തിക്കേണ്ടത്. യസ്മാൻ നോ ദിജതോ ലോകോ നോ ദിജതോ ദിജതേച്ഛയഃ. അതില് വിട്ടിട്ടുണ്ടല്ലേ? യസ്മാൻ നോ ദിജതേ ലോകോ നോ ദിജതേച്ഛയഃ ഹർഷമർഷ ഭയോ ദീർഘിർ മുക്തോ യാസാചമേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല ഒരാളെ കൊണ്ട്, പിന്നെ മറ്റുള്ളവര് അസ്വസ്ഥനാകുന്നില്ല ആ വ്യക്തിയെ കൊണ്ട്, സുഖവും ദുഃഖവും ഭയവും ഉത്കണ്ഠകളിലൊക്കെ സമചിത്തനായിരിക്കുന്ന വ്യക്തി, അങ്ങനെയുള്ള ഒരു ഭക്തൻ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അനപേക്ഷശുചിർ ദക്ഷ ഉദാസീനോ ഗതാവ്യഥഃ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയഃ. സാധാരണ കർമ്മങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും വിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സാധാരണ കർമ്മക്രമങ്ങളൊന്നും ഒന്നിനെയും ആശ്രയിക്കാത്തവൻ, സാധാരണ രീതിയിൽ വരുന്ന കർമ്മപ്രവർത്തനങ്ങൾ ഒന്നും ആശ്രയിക്കുന്നില്ല, വിശുദ്ധനാണ്, നിപുണനാണ്, ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനുമായിട്ടുള്ള ഭക്തൻ. ഒന്നിലും ഉത്കണ്ഠയില്ല, വ്യഥയില്ല, എല്ലാം ഭഗവാന്റെ നിശ്ചയപ്രകാരമാണ് നടക്കുന്നത്, ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് സംഭവിക്കുന്നത് മനസ്സിലാക്കുന്ന ഒരു ഭക്തൻ. അങ്ങനെയുള്ള ഒരു ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ജീവിതത്തിൽ എല്ലാ പ്രവർത്തനങ്ങളുടെയും സാരം എന്തെന്നറിയുന്നത് കൊണ്ടും പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടും ഭക്തൻ നിപുണനായിരിക്കും. ഇപ്പോ ജീവിതത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെ സാരം എന്താണെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടും ആ ഒരു ഭക്തൻ എങ്ങനെയായിരിക്കും? എപ്പോഴും നിപുണനായിരിക്കും. അടുത്തത് യോന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ യാ സമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്ത പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സന്തോഷം വന്ന് അധികം സന്തോഷിക്കുന്നില്ല, ദുഃഖം വന്ന് അധികം ദുഃഖിക്കുന്നില്ല, പിന്നെന്താണ്, ദേഷിക്കുന്നില്ല, ആഗ്രഹം വന്നാൽ ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായിട്ടുള്ള ഒരു ഭക്തൻ, അങ്ങനെയുള്ള ഒരു ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ എല്ലാതും എങ്ങനെയായിരിക്കും? ആ സന്തോഷം വന്നാൽ ഭയങ്കര സന്തോഷമില്ല, ദുഃഖം വന്നാൽ ഭയങ്കര ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, ശുഭങ്ങളും അശുഭങ്ങളും എല്ലാതും ഒരേപോലെ എല്ലാത്തിനും ത്യജിച്ചവനായിട്ടുള്ള ഒരു ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ശുഭങ്ങളും അശുഭങ്ങളും പാപപങ്കിലങ്ങളായ പ്രവർത്തനങ്ങൾക്ക് അതീതമാണ് ഭക്തൻ. അപ്പൊ ഇതിനൊക്കെ ശുഭങ്ങൾക്കും അശുഭങ്ങൾക്കും പാപപങ്കിലമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ അതീതനാണ് ആര്? ഒരു ഭക്തൻ.
ഭഗവത് പ്രീതിക്ക് വേണ്ടി ഏത് ആപത്തും ചുമക്കാൻ തയ്യാറാണ്. അപ്പൊ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി എന്ത് ചെയ്യാനും ആ ഭക്തൻ തയ്യാറായിരിക്കും. തന്റെ ഭക്തിയുടെ സേവനം നിറവേറ്റുന്നതിൽ യാതൊരു തടസ്സമല്ല തന്നെ. അതൊന്നും ഒരു ഭക്തിയുടെ സേവനം ചെയ്യാൻ വേണ്ടി ഒരു ഭക്തനെ സംബന്ധിച്ച് അതൊന്നും ഒരിക്കലും ഒരു തടസ്സമാകുന്നില്ല. അങ്ങനെയുള്ള ഒരു ഭക്തനോട് അത്രേ കൃഷ്ണൻ ഏറ്റവും സ്നേഹം. അപ്പൊ ഭഗവാൻ ഏറ്റവും ഇഷ്ടം എങ്ങനെയുള്ളവരെയാണ്? അത്തരത്തിലുള്ള ഭക്തന്മാരോടാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടം. സമശത്രൗ ച മിത്രേ ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണാ സുഖദുഃഖേഷു സമാസംകാ വിവർജിതഃ തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേതസ്ഥിത മതിർഭക്തിമാൻ മേ സമേ പ്രിയഃ. അങ്ങനെയാണോ? ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ്, ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേവിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായ ഗാർഹിക ബോധം ഉപേക്ഷിച്ച ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവനാണ്. ഇവിടെ ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവ്, യശസ്, ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേവിധം കൈക്കൊള്ളുകൊണ്ട്. പിന്നെ എങ്ങനെയാണ്? അപ്പൊ ശത്രുക്കളോടും മിത്രങ്ങളോടും സമഭാവനയോടെ കാണുന്നു. മാനവും അപമാനവും, ശീതവും ഉഷ്ണവും, സുഖവും ദുഃഖവും, ആദരവും അനാദരവും, യശസ്, ദുഷ്കീർത്തി ഈ ദ്വന്ദ്ങ്ങളെല്ലാം എങ്ങനെയാണ്? ഒരേ തരത്തിൽ കൈക്കൊള്ളാം. ഇത്തരത്തിലുള്ള ദ്വന്ദ്ങ്ങളെ ഒരേ തരത്തിൽ കൈക്കൊണ്ടുകൊണ്ട് അസംസംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനായിരിക്കും. അസംസംഗത്തിൽ നിന്ന് എപ്പോഴും മുക്തനായിരിക്കും. മൗനിയായിരിക്കും, ജ്ഞാനത്തിൽ ഉറച്ചവനായിരിക്കും. പിന്നെ ആ വ്യക്തി എങ്ങനെയായിരിക്കും? മൗനിയായിരിക്കും, ജ്ഞാനം നേടിയ വ്യക്തിയായിരിക്കും, സദാ സംതൃപ്തനായിരിക്കും. ഒന്നിനെ കുറിച്ചും കൂടുതൽ ആഗ്രഹങ്ങളിൽ എന്താണോ ഉള്ളത് അതുകൊണ്ട് സംതൃപ്തനായിരിക്കും. ഗാർഹിക ബോധം ഉപേക്ഷിച്ചവനായിരിക്കും. പിന്നെന്താണ്? അങ്ങനെ ഭക്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ എല്ലാവരെയും ഒരുപോലെ കാണാം. സദ്ഗുണങ്ങളില്ലാത്ത ഒരാൾ വിശുദ്ധ ഭക്തനല്ല. അപ്പൊ ഒരു ഭക്തനാവണമെങ്കിൽ ആ വ്യക്തിയിൽ എന്തുണ്ടായിരിക്കണം? സദ്ഗുണങ്ങൾ ഉണ്ടായിരിക്കണം. നല്ല ഗുണങ്ങള്, ദൈവിക ഗുണങ്ങളുള്ളവനായിരിക്കണം ഒരു ഭക്തൻ. ഖരാവ ഭക്തസ്യ കുതോ മഹത് ഗുണ. ഭക്തൻ സദ്ഗുണ സമ്പന്നനാണ്. ഭക്തനല്ലാത്തവന് നല്ല ഗുണങ്ങളൊന്നുമില്ല. ഭക്തൻ എന്നറിയപ്പെടണമെങ്കിൽ ഗുണങ്ങൾ വളർത്തിയെടുക്കണം. അതിനുവേണ്ടി ഒരാൾ കരുതി കൂട്ടി പ്രവർത്തിക്കേണ്ടതില്ല. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നതിന് വിശിഷ്ട ഗുണങ്ങൾ വളർത്താൻ സ്വാഭാവികമായി സഹായിക്കും. ഒരു ഭക്തനാവണമെങ്കിൽ എന്തുണ്ടായിരിക്കണം? സദ്ഗുണങ്ങൾ ഉണ്ടായിരിക്കണം. സദ്ഗുണങ്ങളുള്ള വ്യക്തിയാണ് ആര്? ഒരു ഭക്തൻ. ഒരു ഭക്തനാകണമെങ്കിൽ അപ്പൊ ഈ ഗുണങ്ങള് വളർത്തിയെടുക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് ഇപ്പൊ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യാ? കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക, നാമം ജപിച്ചുകൊണ്ടിരിക്കുക, സത്സംഗത്തിൽ പോയിക്കൊണ്ടിരിക്കുക, സത്സംഗം ഉണ്ടായിക്കൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നാമജപം, സത്സംഗം, പിന്നെ ഭാഗവത ശ്രവണം, പിന്നെ വേറെന്താ നമ്മൾ പറഞ്ഞത്? നാമജപവും സത്സംഗവും ഭാഗവത ശ്രവണവും വിഗ്രഹാരാധന അല്ലെ. പിന്നെ മധുരവാസം എന്ന് പറഞ്ഞു അല്ലെ, പഞ്ചാംഗ ഭക്തി പറഞ്ഞത്. ഇപ്പൊ നമ്മള് ഇത്തരത്തില് ഭക്തന്മാരുമായിട്ടുള്ള ഒരു എന്താ പറയാ സത്സംഗം, പിന്നെ അതുപോലെ തന്നെ നാമജപം, ഇതൊക്കെ തന്നെ നമുക്ക് തന്നെത്താനെ നമ്മളെ സ്വാധീനിക്കുന്നതാണ്. നമ്മൾ ആരും നിർബന്ധമായിട്ടും നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. തന്നെത്താനെ നമ്മളിൽ എന്ത് വരും? മാറ്റം വരുത്താനായിട്ട് ഇതൊക്കെ സാധിക്കും. നമ്മളില് സദ്ഗുണങ്ങൾ ഉണ്ടാവും. നമ്മൾ പറയില്ലേ, നമ്മൾ നല്ലവരായിട്ട് കൂടിക്കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം നമുക്കും കിട്ടാം. നമ്മൾ ചീത്ത കൂട്ടുകെട്ടി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ തിരിഞ്ഞും പോകാം. അപ്പൊ നമ്മൾ എപ്പോഴും എന്ത് വേണം? സത്സംഗത്തിന് നമ്മൾ എപ്പോഴും പ്രാധാന്യം കൊടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് നമ്മളിൽ നല്ല ഗുണങ്ങൾ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിലൂടെ നമുക്ക് എന്താണ്? കൃഷ്ണാവബോധത്തില് നമ്മുടെ എന്ത് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും? നമ്മൾ ആസുരിക സ്വഭാവങ്ങൾ അല്ലെങ്കിൽ അവിശുദ്ധ സ്വഭാവത്തിലേക്ക് എത്താനായിട്ട്, സദ്ഗുണ സമ്പന്നനാകാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ എന്ത് ചെയ്യാ? നാമം ജപിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ചെയ്യുക, കീർത്തിച്ചുകൊണ്ടിരിക്കുക, ഭഗവാനെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുക, നാമം ജപിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഭഗവത് പ്രസാദം കഴിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. സത്സംഗം, ഭക്തന്മാരുമായിട്ടുള്ള ഒരു സംഘം, ഇതൊക്കെ നമ്മൾ എന്താക്കി മാറ്റും? സദ്ഗുണ സമ്പന്നനാക്കിയിട്ട് മാറ്റും. നമ്മൾ പോലും അറിയാതെ നമ്മളിൽ മാറ്റം ഉണ്ടാക്കും. യേതു ധർമ്മ്യാമൃതാമിതം യഥോക്തം പരിപാസത്തെ ശ്രദ്ധധാന മത്പരമാ ഭക്താസ്തേതീവ മേ പ്രിയഃ. നാശരഹിതമായി ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭക്തിയുത സേവനം എന്ന് പറയുന്നത് എങ്ങനെയുള്ളതാണ്? നാശരഹിതമായിട്ടുള്ളതാണ്. കാരണം ഭക്തിയുത സേവനം നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്? ശരീരം കൊണ്ടല്ല അത് ചെയ്യുന്നത്, ആത്മാവ് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് എങ്ങനെയുള്ളതാണ്?
നാശരഹിതമാണ്, ഒരിക്കലും നശിക്കാത്തതാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. സേവന മാർഗം തുടർന്ന് പിന്നീട് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പോ അങ്ങനെ ഈ ഭക്തിയുടെ സേവനം പിന്തുടർന്നുകൊണ്ട് ഭഗവാനെ പരമലക്ഷ്യമാക്കിയിട്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും ഭഗവാനിൽ മുഴുകിയിരിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും എന്ന് ഭഗവാൻ പറയുന്നത്. ഒരു വിശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാത്തിടത്തോളം കാലം ഈ അവ്യക്തിഗത ഭാവം പ്രയോജനകരമാണ്. നിരപേക്ഷ സത്യത്തെ അവ്യക്തിഗതമായി സങ്കല്പിക്കുന്ന ഒരാൾ ഫലം ഉദ്ദേശിക്കാതെ കർമ്മം അനുഷ്ഠിക്കുകയും ധ്യാനിക്കുകയും ശരീരത്തെയും ആത്മാവിനെയും കുറിച്ചുള്ള അറിവ് നേടാൻ ശ്രമിക്കുകയും ചെയ്യും. ഒരു ശുദ്ധഭക്തന്റെ സമീപമില്ലെന്നിരിക്കെ ഇത് അത്യാവശ്യമാണ്. ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടത്തിടത്തോളം കാലം എന്താണ് ഈ അവ്യക്തിഗത ഭാവം നമുക്ക് പ്രയോജനമാണെന്ന് പറയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അവ്യക്തിഗത ഭാവത്തെ സങ്കല്പിക്കുന്ന ഒരു വ്യക്തിക്ക് ഫലം ഉദ്ദേശിക്കാതെ അനുഷ്ഠിക്കുകയും കർമ്മം ചെയ്തുകൊണ്ടിരിക്കും, ധ്യാനിച്ചുകൊണ്ടിരിക്കും, പിന്നെ അങ്ങനെ അറിവ് നേടാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാത്തിടത്തോളം കാലം ഇത് ആവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഭാഗ്യവശാൽ കൃഷ്ണാവബോധം നേടി പവിത്രമായ ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെടാൻ ആഗ്രഹം ഉദിച്ചാൽ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഇങ്ങനെ പടിപടിയായി മുന്നേറേണ്ടത് വരില്ല. ഭഗവത്ഗീതയുടെ മധ്യത്തിലുള്ള 6 അധ്യായങ്ങളിൽ വിവരിക്കപ്പെടുന്ന ഭക്തിയുത സേവനമാണ് അവിടെ അനുയോജ്യമാകുന്നത്. അപ്പൊ ഭാഗ്യം കൊണ്ട് നമുക്ക് കൃഷ്ണാവബോധം നേടിയിട്ട് പവിത്രമായ ഭഗവത് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാല് അപ്പൊ നമുക്ക് പിന്നെന്താണ് ഈ പടിപടിയായിട്ട് പോകേണ്ട കാര്യമില്ല. നമുക്ക് നേരെ എന്ത് ചെയ്താൽ മതി, ഭക്തിയുത സേവനത്തിലൂടെ നമുക്ക് മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കും. നേരെ നമുക്ക് ലിഫ്റ്റ് കയറി പോകാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് മാത്രം മതി, അത് ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കും. അതാണ് ഏറ്റവും യോജിച്ചത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഈ ഒരു ലാസ്റ്റ് പോർഷൻ ഒന്നും കൂടി പറയൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതായത് ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞത് നാശരഹിതമാണെന്ന് പറഞ്ഞത്, ഒരിക്കലും നശിക്കാത്തതാണ് എന്ത് ഭക്തിയുടെ സേവനം. കാരണം നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യുന്നത് എങ്ങനെയാണ്, ശരീരം കൊണ്ടല്ല ചെയ്യുന്നത്, ആത്മാവ് കൊണ്ടാണ് ചെയ്യുന്നത് അല്ലെ. ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞത് ആത്മാവിന്റെ പ്രവൃത്തിയാണ്. അപ്പൊ ശരീരം നമ്മളെ നശിച്ചു പോകും, പക്ഷെ ആത്മാവിന് ഒരിക്കലും നാശമില്ലാത്തതാണ്. അപ്പൊ അടുത്ത ഒരു ശരീരം സ്വീകരിക്കുമ്പോഴും ആത്മാവ് എന്ത് ചെയ്തുകൊണ്ടിരിക്കും, ഇന്നലെ ചെയ്തു വെച്ച കാര്യം നമ്മളൊരു ക്ലാസ്സിൽ ഭാഗവതത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു പോയിന്റ്, ഉറങ്ങി എഴുന്നേറ്റ് ചെയ്യുന്ന പോലെ അല്ലെ. നമ്മള് ഉറങ്ങി എഴുന്നേറ്റ് കുളിച്ച് ഡ്രസ്സ് മാറി നമ്മൾ ഇന്നലെ ചെയ്തു വെച്ചതിന്റെ ജോലി പിറ്റേ ദിവസം ചെയ്യുന്നത് പോലെ ആത്മാവ് എന്ത് ചെയ്തുകൊണ്ടിരിക്കും, ആ ശരീരം നശിച്ചു പോയി പിറ്റന്നാള് പിന്നെ വേറൊരു ശരീരം സ്വീകരിച്ച് എവിടെയാണോ നിർത്തിയത് അവിടുന്ന് തുടർന്നുകൊണ്ട് പോകുന്നിരിക്കും. അപ്പൊ അതുകൊണ്ട് ഭക്തിയുടെ സേവനം എപ്പോഴും എങ്ങനെയാണ്, നാശരഹിതം എന്ന് പറഞ്ഞത്. അത് മനസ്സിലായോ, ആ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ പ്രഭുന്? അപ്പൊ അതുകൊണ്ട് പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അപ്പൊ അങ്ങനെ ഭഗവാനാണ് പരമലക്ഷ്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പൂർണ്ണമായിട്ടും ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നവര് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അത് ഭാഗവതത്തിലെ തന്നിരിക്കുന്ന എക്സാമ്പിൾ വളരെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു എക്സാമ്പിൾ ആണ് അതിൽ പറഞ്ഞത്. അങ്ങനെ എനിക്ക് തോന്നുന്നു പ്രഭു ഉണ്ടായിരുന്നു ആ ക്ലാസ്സില്, മേള നടക്കുന്ന സമയത്താണോ എന്നൊരു സംശയമുണ്ട്. കേട്ടിരുന്നോ? അതിൽ കറക്റ്റ് ആയിട്ട് പറയുണ്ടായിരുന്ന ഒരു പോയിന്റ് ആയിരുന്നത്. അതായത് എന്താ പറഞ്ഞത്, അത് നമ്മള് രാത്രി കിടന്ന് ഉറങ്ങി നേരം വെളുത്ത് എഴുന്നേറ്റ് നമ്മൾ ഇന്നലെ ബാക്കി വെച്ച ജോലി നമ്മൾ ഇന്ന് തുടങ്ങുന്ന പോലെയാണ് ആത്മാവ് ഒരു ശരീരം വിട്ട് അടുത്ത ശരീരത്തിലേക്ക് പോകുന്നത്. നമ്മൾ ഇന്നലത്തെ ബാക്കി വെച്ച ജോലി ഇന്ന് രാവിലെ എന്താണ് നമ്മൾ കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ ഇന്നലത്തെ ബാക്കി ജോലി ചെയ്യും. അതേപോലെ തന്നെ ആത്മാവ് എന്ത് ചെയ്യും, ആത്മാവ് ആ ശരീരം വിട്ട് പിറ്റേ ശരീരം സ്വീകരിക്കുകയാണ്. അപ്പൊ ഇന്നലെ എവിടെ വേണം നിർത്തിയത് അത് തൊട്ട് നാളെ തുടങ്ങും. അപ്പൊ നമ്മൾ ഡ്രസ്സ് മാറുന്ന പോലെ ആത്മാവ് എന്ത് ചെയ്യും, ശരീരം മാറുന്നു എന്ന് മാത്രം. ജോലി ഇന്നലത്തെ ബാക്കി ഇന്ന് വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ അതില് പറയുന്നുണ്ട്. കഴിഞ്ഞ അധ്യായത്തിലായിരിക്കണം അല്ലെ, 10ാമത്തെ അല്ലെ ആയിരിക്കണം നമ്മൾ പറഞ്ഞത്. ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും ഏത് അധ്യായത്തിലാന്നുള്ളത്? ആരും ഓർക്കുന്നില്ല. ഇപ്പൊ അടുത്ത് പറഞ്ഞത് അത് ഏത് അധ്യായത്തിലാന്ന് ഓർക്കുന്നില്ല. കഴിഞ്ഞ ആഴ്ച അത് പറഞ്ഞ ലാസ്റ്റ് അധ്യായത്തില് പറഞ്ഞ ാമത്തിലായിരിക്കണം അല്ലെ. കഴിഞ്ഞ ആഴ്ചയായിരുന്നു അത് പഠിച്ചത്. അതങ്ങനെ പറയണ്ടായിരുന്നു. അപ്പൊ അത് പെട്ടെന്ന് നമുക്ക് എല്ലാവർക്കും അത് മനസ്സിലായി. അങ്ങനത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞപ്പോ എല്ലാവരും അത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ 12ാമത്തെ അധ്യായം നമ്മുടെ കഴിഞ്ഞു. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്.
ക്വസ്റ്റ്യൻ ആൻസർ. ആധ്യാത്മികവാദികൾ എത്ര തരം ആരല്ല? ആധ്യാത്മികവാദികൾ എത്ര തരം ആരല്ല? 2 തരം അല്ലെ? ഏതൊക്കെയാണ്? വ്യക്തിഗതവാദികളും വ്യക്തിഗതവാദി. രണ്ടും. ഒന്ന് വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നതും അവ്യക്തമായിട്ട് ആരാധിക്കുന്നവരും. ഏറ്റവും പരിപൂർണതയുള്ളവർ ആരാണെന്നാണ് ഭഗവാൻ പറയുന്നത്? ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ അർജുനൻ എങ്ങനെയാണ് ഭഗവാൻ ആരാധിക്കുന്നത്? ദൃഢവിശ്വാസത്തോടെ. അല്ല, അർജുനൻ ഭഗവാൻ ഏത് രൂപത്തിൽ ആരാധിക്കുന്നത്? എങ്ങനെയാണ് ആരാധിക്കുന്നത്? വ്യക്തിയാണോ അവ്യക്തമായിട്ടാണോ? വ്യക്തിയായിട്ട്. അർജുനൻ അങ്ങനെ ചോദ്യം ചോദിക്കുന്നതന്നെ അതിന് വേണ്ടിയിട്ടാണ്. അർജുനൻ ചെയ്യുന്ന ശരിയാണെന്നും കൂടി അർജുനൻ അറിയാലോ. അപ്പൊ അതിനും കൂടിയിട്ട്, അതായത് നമ്മളെ പോലുള്ള രീതിയിൽ ചിന്തിച്ചിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ അവിടെ അർജുനൻ വ്യക്തി രൂപത്തിലാണ് ആരാധിക്കുന്നത്. അർച്ചാവിഗ്രഹം എന്ന് വെച്ചാൽ എന്താണ്? പരമപുരുഷന്റെ അവതാരമാണ്. ഈശ്വരൻ അതിലൂടെ ഭൗതിക പ്രപഞ്ചത്തിൽ ഭൗതിക മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഭഗവാന്റെ നമുക്ക് കാണാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഭഗവാന്റെ അവതാരം. ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ ഏതൊക്കെയാണ് പറഞ്ഞത്? 5 എണ്ണം. ഫസ്റ്റ് മനസ്സുറപ്പിച്ച് വ്യാപരിപ്പിക്കുക. മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക അല്ലെ? ബുദ്ധി ഫസ്റ്റത്തെ പറയണത് അതാണ്. അതായത് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? നമ്മൾ സ്വന്തമായിട്ട് തന്നെ, നമ്മൾ ആരും പറയാതെ നമ്മൾ സ്വന്തമായിട്ട് എന്ത് ചെയ്യാണ്? നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുന്നു, ഭഗവാന് നിവേദ്യം അർപ്പിക്കുന്നു, ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നമ്മളെ ബുദ്ധി മുഴുവൻ നമ്മൾ ആരിലേക്ക് സമർപ്പിക്കുകയാണ്? ഭഗവാനിലേക്ക് സമർപ്പിച്ച് നമ്മളെ ബുദ്ധി കൊണ്ട് നമ്മളെല്ലാതും ഭഗവാന് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് ചെയ്യുന്നു. ആരും പറഞ്ഞിട്ടല്ല, നമ്മൾ സ്വയം ചെയ്തു പോകാം. അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തതോ? ഭക്തിയോഗ നിബന്ധനകൾ പാലിച്ചുകൊണ്ട്. അതായത് ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ എങ്ങനെ ചെയ്യാണ്? മറ്റൊരാൾ പറയുന്നത് അനുസരിച്ച് ചെയ്തു പോകുന്നു. ഒന്നാമത്തെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നു. രണ്ടാമത്തെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും, പക്ഷെ നമ്മൾ സ്വന്തം ഇഷ്ടത്തിനല്ല ചെയ്യുന്നത്, വേറൊരാൾ പറയുന്നത് കൊണ്ട് മാത്രം നമ്മൾ ചെയ്തു പോകുന്നത്. അങ്ങനെ ചെയ്ത് പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങും. പക്ഷെ ആദ്യം നമ്മൾ ചെയ്യുന്നത് സ്വന്തമായിട്ടല്ല. അതാണ് രണ്ടാമത്തെ പറയുന്നത്. മൂന്നാമത്തത് ഭക്തിയോഗത്തിന്റെ നിബന്ധന ചെയ്യാന്ന് പറയുന്നത്. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക്, അതായത് അവിടെ നമ്മൾ എന്താ പറഞ്ഞത്? കർമ്മത്തിൽ നമ്മൾ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അതായത് നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഈ പറഞ്ഞ 2 ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങള് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാം. ഇപ്പൊ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് സഹായിക്കുക. നമ്മൾ അങ്ങനത്തെ പ്രവർത്തികൾ ചെയ്യാം. അമ്പലം പണിയാൻ സഹായിക്കുക, പുസ്തകങ്ങൾ വിതരണം ചെയ്യാനായിട്ട് സഹായിക്കുക, പിന്നെന്താണ് ചെയ്യുക? പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സഹായിക്കുക. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുമോ അങ്ങനെ നമുക്ക് അതിന് വേണ്ടിയിട്ട് പൈസയൊക്കെ സഹായം കൊടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മൂന്നാമത്തത്. നാലാമത്തതോ? അതും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? സകാമകർമ്മം ചെയ്യും, സാമൂഹ്യ സേവനം. അപ്പൊ നമ്മൾ മൂന്നാമത്തിൽ നിഷ്കാമകർമ്മത്തെ കുറിച്ചാ പറഞ്ഞത്. നാലാമത്തത് സകാമകർമ്മം. അതായത് നമ്മൾ എന്ത് ചെയ്യാണ്? കർമ്മത്തിന്റെ ഫലം, അതായത് നമ്മൾ ചെയ്യുന്നതെല്ലാം ഫലം നമ്മൾ എന്ത് ചെയ്യണം? ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കണം. അപ്പൊ അവിടെ നമ്മൾ സാമൂഹ്യ സേവനം, രാജ്യസേവനം അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് അല്ലെ, നമ്മൾ ആശുപത്രികൾക്ക് സഹായം ചെയ്തു കൊടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ എന്താണ് പതുക്കെ നമുക്ക് പൂർണ്ണതയിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എന്താ പറഞ്ഞത്? ജ്ഞാനം നേടുന്നതും ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ജ്ഞാനത്തിലൂടെ ഭഗവത് സാക്ഷാത്കാരം നേടാൻ ശ്രമിക്കരുത്. അപ്പൊ ജ്ഞാനം നേടുമ്പോ എന്താണ്? നമുക്ക് ജ്ഞാനത്തിലൂടെ ധ്യാനിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഇഷ്ടമുള്ള രൂപത്തെ ധ്യാനിച്ച് നമുക്ക് എന്ത് സാധിക്കാം? പതുക്കെ നമുക്ക് സാക്ഷാത്കാരത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അങ്ങനെ 5 തരത്തില് നമുക്ക് എന്ത് പറഞ്ഞു? ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ നമ്മൾ 5 തരത്തിൽ നമ്മൾ കണ്ടു. ഏറ്റവും നല്ലതും നമുക്ക് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് ഏതാണ് ഇതില് തോന്നിയത്? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക. അതാണോ? എത്രാമത്തെ പോയിന്റാ? ഈ 1, 2, 3, 4, 5 അതിൽ ഏതാണ് നമുക്ക് ഏറ്റവും ചെയ്യാനായിട്ട് ഇത്തിരി കൂടി എളുപ്പമുള്ളതും ചെയ്യാൻ സാധിക്കുന്നതും?
നാമജപം. മാതാജി ഒന്നാമത്തെ പോയിന്റ് തോന്നുന്നുണ്ട് ഒന്നാമത്തെ. ഏറ്റവും എളുപ്പമായിട്ട് തോന്നുന്നുണ്ട്. അത് ഒന്നാമത്തെ അല്ല ഒന്നാമത്തെ നമ്മൾക്ക് എളുപ്പം എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞു പോയില്ല, ഇപ്പൊ കുറെ എത്തിയില്ല നമ്മള്. ഭക്തിയോഗ നിബന്ധനകൾ പാലിക്കുക. തുടക്കത്തിൽ തൊട്ട് ചെയ്യേണ്ടത് രണ്ടാമത്തെ പോയിന്റ്. ഭക്തിയോഗ നിബന്ധനകൾ പാലിക്കുക. അതായത് രണ്ടാമത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരു തള്ളുകൊണ്ട് പോവാന്ന് പറയില്ല നമ്മള്, ഒരു ഒഴുക്ക് വരുമ്പോ എന്താണ്, നമ്മളവിടെ നിന്നാലും നമ്മളും കൂടി പോകും അതിൽ കൂടെ, അല്ലേ? നമ്മളിപ്പോ അവിടെ പിടിച്ചു നോക്കിയാലും നല്ല ശക്തിയായിട്ട് ഒരു ഒഴുക്ക് വന്ന എന്താ സംഭവിക്കുക, നമ്മളും കൂടി പോകും. അപ്പൊ അതാണ് രണ്ടാമത്തെ സാധനാ ഭക്തി പറയുന്നത്. അതായത് നമ്മളിപ്പോ ഒന്നാമത്തെ പറഞ്ഞാൽ നമ്മളെല്ലാം സ്വമേധയാ തന്നെ ചെയ്യുന്നതാണത്, അല്ലേ? അപ്പൊ പക്ഷെ രണ്ടാമത്തെ വെച്ചിട്ടുണ്ടെങ്കില് ആ പറഞ്ഞ കാര്യങ്ങള് മറ്റുള്ളവർ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുക. ഇപ്പൊ നമ്മളൊക്കെ ചെയ്യുന്നത്, നമ്മളിപ്പോ നാമം ജപിക്കുന്നതും മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നതും ഭാഗവതം കേൾക്കുന്നതും ഒക്കെ എന്താണ്, വേറൊരാൾ പറഞ്ഞിട്ട് അത് നല്ലതാണെന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്തു തുടങ്ങുന്നതാണ്. അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് മടി ഉണ്ടാവും, രാവിലെ എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, നമുക്ക് എഴുന്നേറ്റിരിക്കാൻ പറ്റുണ്ടാവില്ല, കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവും. പക്ഷെ അത് ചെയ്ത് വരുമ്പോ പിന്നെ നമ്മളെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറിയിട്ട് നമ്മൾ ശരിക്കും ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പൊ നമ്മൾ ആദ്യം നമുക്കിപ്പോ മനസ്സുകൊണ്ടൊന്നും ആയിരിക്കില്ല ചെയ്യണത്, നമ്മൾ അത്ര ആഗ്രഹിച്ചിട്ടൊന്നും ആയിരിക്കില്ല, പക്ഷെ എന്നാലും നമുക്ക് എന്തോ ഒരു സന്തോഷം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നു. പക്ഷെ അത് ചെയ്ത് നമുക്ക് അതിന്റെ ഒരു ബെനിഫിറ്റ് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. അപ്പൊ നമ്മള് അത് ഉള്ളുകൊണ്ട് ചെയ്യാൻ തുടങ്ങും. അതാണ് സാധന ഭക്തി എന്ന് പറയുന്നത് രണ്ടാമത്തത്. അപ്പൊ നമ്മൾ ചെയ്യുന്നത്, അപ്പൊ ഏറ്റവും നല്ലത് എപ്പോഴും എന്താണ്, ഭഗവാന്റെ നാമജപം. കാരണം നാമജപം നമ്മൾ പോലും അറിയാതെ നമ്മളെ പ്യൂരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെ? ഭഗവാന്റെ നാമം ജപിക്കുന്നു, ഭാഗവതം കേൾക്കുന്നു, സത്സംഗം, ഇതൊക്കെ നമ്മൾ എന്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ പോലും അറിയാതെ നമ്മളെ മോൾഡ് ചെയ്തുകൊണ്ടിരിക്കുക. അതൊക്കെ നമ്മൾ പോലും മനസ്സിലാക്കുന്നില്ല നമ്മൾ അത് മോൾഡ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. നമ്മള് ശരിക്കും ഒരു ഭക്തന്റെ രീതിയിലേക്ക് ആക്കി കൊണ്ടുവരാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ ബൈ പ്രൊഡക്റ്റ് പോലെ നമുക്ക് കിട്ടുന്നതാണ്, നമുക്ക് ക്ഷമ വന്നു തുടങ്ങുന്നു, നമുക്ക് മറ്റുള്ളവരുടെ ദേഷ്യങ്ങൾ കുറഞ്ഞു വരുന്നു, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ ഇടപെടാതിരിക്കുന്നു. അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ തന്നെത്താനെ ഈ പറഞ്ഞ പോലെ അമ്മേനെ കുറിച്ച് പറഞ്ഞ പോലെ നമ്മൾ ഉള്ളിലേക്ക് വലിയും. കുറെ കാര്യങ്ങൾ നമ്മൾക്ക് തോന്നും അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ, നമ്മൾ എന്തിനാ വെറുതെ എനർജി അവിടെ കളയുന്നത്, നമുക്ക് ഇത് ചെയ്താൽ പോരെ, നമ്മൾ എന്തിനാ അങ്ങോട്ട് ചിന്തിക്കുന്നത് എന്നൊക്കെ നമുക്ക് സ്വയം തോന്നി തുടങ്ങും പല കാര്യങ്ങളും. അതൊക്കെ ഇതിന്റെ ബൈ പ്രൊഡക്റ്റ് ആണ്, നമുക്ക് അറിയാതെ കിട്ടുന്ന ഗുണങ്ങളാണ് ഇതെല്ലാം. നമ്മൾ ചെറുപ്പം മുതലേ ചെയ്യുന്നതല്ലേ, ജപിക്കുകയൊക്കെ ചെയ്യുന്നതല്ലേ, അപ്പൊ അത് സാധനാ ഭക്തിയാണോ? അല്ല, ഇപ്പൊ ചെറുപ്പം മുതലേ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കില് നമ്മള് അത് മനസ്സിലാക്കിയിട്ട് ആഗ്രഹം കൊണ്ട് ചെയ്യുന്നത് വ്യത്യാസമുണ്ട്. അല്ല, നമ്മൾ അങ്ങനെ ഇഷ്ടത്തോടെ തന്നെ അല്ലേ ചെറുപ്പം മുതലേ നമ്മൾ വിളക്കെത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇഷ്ടത്തോടെ തന്നെ അല്ലേ? മാല കെട്ടിയിടുക അങ്ങനെയുള്ള പ്രവൃത്തിയൊക്കെ നമ്മൾ ചെറുപ്പം മുതലേ ചെയ്യുന്നത് ഏതിലാ അപ്പൊ വരിക? ഏത്? നമ്മള് കുഞ്ഞിലെ മുതലേ അതൊക്കെ സാമാന്യ ഭക്തിയിലാ വരുന്നത്. സാമാന്യ ഭക്തി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ വ്രജവാസികൾ ഉണ്ടല്ലോ, അവരാണ് വരെ അവിടെ. ഓക്കെ. കാരണം വ്രജവാസികള് വേറെയാണല്ലോ അവിടെ, അവര് ആണ് അതിൽ വരെ. നമ്മള് സാമാന്യ ഭക്തി എന്നാണ്. നമ്മളിപ്പോ ബസ്സിൽ പോകുമ്പോ ഒരു അമ്പലം കണ്ട അപ്പൊ നമ്മ തൊഴും, ഇല്ലേ? അപ്പൊ നമ്മളൊക്കെ ആ ഒരു രീതിയിലാണ്. നമ്മളിപ്പോ എവിടെ പോകുമ്പോ ഒരു അമ്പലം കണ്ട അപ്പൊ നമ്മൾ തൊഴുതു. അങ്ങനെ നമ്മളെ ഉള്ളിലുള്ള ഭക്തി അങ്ങനത്തെ ഒരു ഭക്തിയാണ്. അതിന് കുറെ ഉണ്ട്. സാമാന്യ ഭക്തി, പിന്നെ അനന്യ ഭക്തി, സാധന ഭക്തി, അത് നമ്മള് പഠിക്കും അടുത്തേക്ക് നമുക്ക് പോകുമ്പോ മനസ്സിലാക്കാം. അപ്പൊ അനന്യ ഭക്തിയുടെ നെക്സ്റ്റ് ആയിട്ടായിരിക്കും അത് വരുന്നത് അല്ലേ? വേറെയാണ് അനന്യ ഭക്തി. മനസ്സിലായി. അത് വ്രജവാസികള് ഓൾറെഡി അവർക്ക് ഇതായിട്ടുള്ളതായിരിക്കുമല്ലോ. അത് വേറെ, അത് വേറെയാണത്. മാതാജി, യമനിയമങ്ങൾ ഒന്നുകൂടി പറഞ്ഞു തരുമോ? യമനിയമങ്ങൾ എന്ന് പറഞ്ഞാല് ഒന്നാമത്തത് പറയണത് മത്സ്യം, മാംസം, മുട്ട ഇത് ഒഴിവാക്കുക ഫസ്റ്റ്. രണ്ടാമത്തത് അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ ഒഴിവാക്കുക. മൂന്നാമത്തത് ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. ചൂതാട്ടം അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒഴിവാക്കുക. 4 കാര്യങ്ങൾ, 4 കിട്ടില്ലേ? അതാണ് നമ്മള് പാലിക്കേണ്ടതായിട്ടുള്ളത്. 4 തൂണുകളാണ് ധർമ്മത്തിന്റെ. 4 ഉള്ളൂ അല്ലേ മാതാജി? 4 മാതാജി, 4 മാത്രം പാലിച്ചാൽ മതി. എന്നോടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു വേറൊരു മാതാജി തൃശ്ശൂരിന്ന്. അപ്പൊ എനിക്ക് പെട്ടെന്ന് പറയാൻ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ മാതാജിയോട് ചോദിച്ചിട്ട് നാളെ പറഞ്ഞു തരാന്ന് പറഞ്ഞു. ഇത് 4 പാലിക്കാനുള്ളു, വലിയ പാടൊന്നും ഇല്ല മാതാജി. ചായയും കാപ്പി ഉള്ളി വെളുത്തുള്ളി അത് ഇതിലാ വരുന്നത്.
ഇതൊക്കെ ലഹരി അത് പറഞ്ഞില്ല, അത് ലഹരിയിലാ. ലഹരി നോൺ വെജ് മത്സ്യം മാംസം മുട്ടല്ലേ ലഹരിയിൽ വരുന്ന ലഹരിയിലല്ലല്ലേ മറ്റേതിലാ വരുന്നത് ലഹരിയില് ചായയും കാപ്പി ലഹരി ചായയും കാപ്പി